ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് ഇവിടെ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൂടുതൽ എണ്ണയൊന്നും യൂസ് ആക്കാണ്ട് ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നമ്മൾ നോമ്പിനൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും. ആയിട്ടുണ്ട്. ഇത് ഈസി ആയിട്ട് തന്നെ ഫില്ലിങ്സ് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അടുത്ത
ഇതുപോലെ നമുക്ക് 4 ലെയറായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ 2 ചിക്കൻ മുട്ടയടക്ക് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചൂടൊക്കെ ആറിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ലെയറായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. കൂടുതൽ ഓയിലൊന്നും യൂസ് ആക്കാത്തതുകൊണ്ട് തന്നെ നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ നല്ലൊരു ഐറ്റം കൂടിയാണ്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് വേറൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും. താങ്ക് യു ഫോർ